ഡോഗ്സ് ആർ അലൗഡ് ബട്ട് കാശ്മീരി നോട്ട് അലൗഡ്. നായ്ക്കൾക്ക് വരെ കയറാം, എന്നാൽ കാശ്മീരികൾ കയറരുത്. ഡെറാഡൂണിലെ കടകൾക്ക് മുന്നിൽ ഉയർന്നിരിക്കുന്ന ബോർഡാണിത്. നഗരത്തിൽ കാശ്മീരി വിദ്യാർത്ഥികൾ ഭയന്ന് കഴിച്ചുകൂട്ടുന്നതായിട്ടാണ് നാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അക്രമികൾ കാശ്മീരികളെ ഉപദ്രവിക്കുന്നു. ഹോസ്റ്റലിൽ അകപ്പെട്ടുപോയ ചില കുട്ടികൾ പല മാധ്യമങ്ങളോടും അവരുടെ അവസ്ഥ വിവരിക്കുന്നുണ്ട്, തുറന്നു പറയുന്നുണ്ട്. നാഷണൽ മീഡിയയിലൊക്കെ അത്, ദേശീയ മാധ്യമങ്ങളിലൊക്കെ അത് വാർത്തയായി വരുന്നുണ്ട്. പലയിടത്തും അക്രമികൾ ഹോസ്റ്റൽ വളഞ്ഞിരിക്കുകയാണ്. എന്തൊരു ഭീകരമായ അവസ്ഥയാണെന്നറിയാമോ? സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളും അരക്ഷിതരുമാവുന്നൊരു ജനത. പുലവാമ ആക്രമണത്തിന് നടത്തിയത് നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഒരു മനുഷ്യനാണ്. കാശ്മീരിയാണ് ആ ആക്രമണം നടത്തിയ മനുഷ്യൻ എന്ന് വെച്ച് കാശ്മീരികളെ മുഴുവൻ സംശയത്തോടെ നോക്കുന്നതും ഒറ്റപ്പെടുത്തുന്നതും ആക്രമിക്കുന്നതും എന്ത് ന്യായമാണ്? പ്രതിപക്ഷമായ കോൺഗ്രസ് വാ തുറന്ന് സംസാരിക്കേണ്ട സമയം ഇതാണ്. ദുഃഖാചരണത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ചുമതല നിറവേറ്റാൻ കോൺഗ്രസ് ഉയർന്നു വരണം. ഇനി ഭരണകൂടത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാനുള്ള സമയമാണ്. സുരക്ഷാ വീഴ്ചകളും ആക്രമണത്തിന്റേക്ക് നയിച്ച ഇന്റലിജൻസ് വീഴ്ചകളും ചർച്ച ചെയ്യപ്പെടണം. കാശ്മീരികളെ സംരക്ഷിക്കണം. ഞങ്ങൾ ഇന്ത്യക്കാരന് രാജ്യദ്രോഹികളും, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, രാജ്യദ്രോഹികളും ദേശദ്രോഹികളുമല്ല. എന്നാൽ ഭരണകൂടത്തിന് ഇത്ര ഇത്ര വീഴ്ചകൾ സംഭവിച്ചെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള സമയമാണിത്. അല്ലാഹുല്ലാ കഹൻ നഹീദേന ഏക് ബി സുല്ല രഹൻ നഹീദേന എന്ന മുദ്രാവാക്യം കാശ്മീരിൽ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കാൻ ആരെയും അനുവദിക്കരുത്, ഒരു മുസൽമാനെയും ഇവിടെ തുടരാൻ അനുവദിക്കരുത് എന്നാണ്. എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളാണെന്നാണോ ഇതിന്റെ അർത്ഥം? ഒരു ഭീകരവാദി മുസ്ലിം ആയതുകൊണ്ട് നാട്ടിലെ മുഴുവൻ മുസ്ലിങ്ങളും നാട് വിട്ടു പോകണമെന്നാണോ ഇവർ പറയുന്നത്? അവർ ഒറ്റുകാരാവുമോ അതിന്റെ പേരില്? കാശ്മീരി രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്, കാശ്മീരികളെ ആക്രമിക്കുകയാണ്. കാശ്മീരി വിദ്യാർത്ഥികൾ പേടിച്ചരണ്ടാണ് കഴിഞ്ഞുകൂടുന്നത്. വിദ്യാർത്ഥികളെ ആക്രമിക്കുകയാണ് ജനങ്ങൾ. ഇവിടെയാണ് പ്രതിപക്ഷം തങ്ങളുടെ ചുമതല നിറവേറ്റേണ്ടതും ഇടപെടേണ്ടതുമായൊരു സമയം. സംഘപരിവാർ അവരുടെ പണി തുടങ്ങിക്കഴിഞ്ഞു. അവർ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുകയാണ്. പ്രതിപക്ഷം ഇപ്പോൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടി മുന്നോട്ട് വരണം. നമ്മുടെ നാട്ടിൽ പോലും മുസ്ലിങ്ങൾ ഇപ്പോൾ പുൽവാമയെ കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ മുസ്ലിമാണ്, പക്ഷെ തീവ്രവാദിയല്ല എന്ന ഇൻട്രൊഡക്ഷനോട് കൂടിയാണ് അവർ പോലും സംസാരിക്കുന്നത്. ഉടുപ്പിന് മുകളിൽ രാജ്യസ്നേഹത്തിന്റെ വസ്ത്രം ധരിക്കാൻ ബാധ്യതപ്പെട്ടവർ, നിസ്സഹായർ, നിരാലംബർ. കാശ്മീരിൽ നിന്നുള്ള വാർത്തകൾ പോലും മുഖ്യധാരാ മാധ്യമങ്ങൾ ശരിക്കും പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവർക്കൊരു സ്പേസ് പോലും ഇല്ല. കാശ്മീരി പണ്ഡിറ്റുകൾ തങ്ങൾക്ക് മോദിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും തങ്ങൾ വഞ്ചിക്കപ്പെട്ടെന്നും പറഞ്ഞു കഴിഞ്ഞു. 2014 ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ മോദി വാഗ്ദാനം ചെയ്തത് കാശ്മീരി പണ്ഡിറ്റുകളെ താഴ്വരയിൽ തിരിച്ചെത്തിക്കുമെന്നാണ്. അതൊരു ഇലക്ഷൻ വാഗ്ദാനമായിരുന്നു. എന്നാൽ മോദിയുടെ ഭരണം 5 വർഷം പൂർത്തിയാകുമ്പോൾ പോലും സ്വന്തം നാട്ടിൽ അനാദരും ഉപേക്ഷിക്കപ്പെട്ട ഒരു നിരാലംബരുമാണ് ഈ മനുഷ്യർ. ഇന്ത്യ ടുഡേയുടെ ഒരു വിവരാകാശം ചോദിച്ചിരുന്നു അവര് വാർത്തകളെ കുറിച്ചുള്ള. അപ്പൊ കാശ്മീരി പണ്ഡിറ്റുകളുടെ വിവരമെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കിട്ടിയ മറുപടി വിചിത്രമായൊരു മറുപടിയാണ് കിട്ടിയത്. താഴ്വരയിൽ അവശേഷിച്ചിരുന്ന കാശ്മീരി പണ്ഡിറ്റുകളുടെ കൃത്യമായ എണ്ണം, പിന്നീട് പുനരധിവസിപ്പിക്കാൻ സാധിച്ചവരുടെ എണ്ണം, താഴ്വരയിൽ അവശേഷിച്ചിട്ടുള്ള കാശ്മീരി പണ്ഡിറ്റുകളുടെ എണ്ണം, ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ് വിവരാവകാശം പ്രകാരം അവർ ആൻസർ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ എത്ര പേരെ പുനരധിവസിപ്പിക്കാനായി, കുടിയേറ്റക്കാരെ പറ്റിയുള്ള വിവരങ്ങൾ എന്നിവയ്ക്കൊക്കെ കൃത്യമായ ഒരു കണക്കും ലഭ്യമല്ല എന്ന മറുപടിയാണ് സർക്കാരിൽ നിന്ന് ലഭിച്ചത്. കാശ്മീരിലെ കാശ്മീരി പണ്ഡിറ്റിനെ കൊലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിലെ പുരോഗതിയെക്കുറിച്ചും അത്തരം കേസുകളിൽ FIR ഇട്ടതിനെക്കുറിച്ചും FIRകളുടെ എണ്ണത്തെക്കുറിച്ചും താഴ്വരയിൽ കൊല്ലപ്പെട്ട മൊത്തം കാശ്മീരി പണ്ഡിറ്റുകളുടെ എണ്ണവും സംബന്ധിച്ചുള്ള ചോദ്യമൊക്കെ വിവരാവകാശ പ്രകാരം ചോദിച്ചപ്പോൾ അതിനും വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന മറുപടി. ഒരു മാധ്യമ സ്ഥാപനത്തിന് കാശ്മീരി പണ്ഡിറ്റുകളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭീകരവാദികളെ അല്ലെങ്കിൽ ആക്രമിച്ച ഭീകരവാദികൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ സംബന്ധിച്ച വിവരങ്ങൾ പോലും ലഭ്യമല്ല. UPA രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഒന്നും നടപടി ഉണ്ടായില്ല. അതിന്റെ തുടർ നടപടികൾ എന്തായെന്നുള്ള വിവരം ലഭ്യമല്ല. കാശ്മീർ പണ്ഡിറ്റുകൾ അവരുടെ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി കഴിയുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. ഇത് കാശ്മീരി പണ്ഡിറ്റുകളുടെ മാത്രം അവസ്ഥയല്ല, കാശ്മീർ ജനതയുടെ മൊത്തം അവസ്ഥ ഇതാണ്. കാശ്മീർ ജനത സ്വന്തം നാട്ടിൽ മുസ്ലിങ്ങളും അനുഭവിക്കുന്ന ഇത് തന്നെയാണ്. കാശ്മീരിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാകിസ്ഥാൻ വേണം,
പണ്ഡിറ്റ് പുരുഷന്മാരില്ലാതെ പണ്ഡിറ്റ് വനിതകൾ സഹിതം എന്ന ഭീകരവാദികളുടെ മുദ്രാവാക്യമൊക്കെ ഇപ്പോഴും കാശ്മീരിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. കാശ്മീരി പണ്ഡിറ്റുകളുടെ ഉറക്കം കെടുത്തുന്ന മുദ്രാവാക്യമാണിത്. കാശ്മീരിലെ മുസ്ലിങ്ങളെ മുഴുവൻ ഒറ്റുകാരായി കാണുകയും ആക്രമിക്കുകയും ചെയ്യുന്ന വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ധാരാളം വീഡിയോകൾ പുറത്തുവിടുന്നുണ്ട്. ഒറ്റുകാരായ മുഴുവൻ മനുഷ്യരും കാശ്മീർ വിട്ടുപോകണമെന്നാണ് ആക്രമികളുടെ ആവശ്യം. കാശ്മീരീസ് വാപ്പസ് ജാവോ എന്ന രീതിയിൽ കാശ്മീരികൾ നാട് വിട്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്ന വീഡിയോകൾ, അക്രമം. ഈ പ്രശ്നങ്ങൾ നടക്കുന്നത് കാശ്മീരിൽ മാത്രമല്ല, കാശ്മീരികളുള്ള എല്ലായിടത്തും നടക്കുന്നു. ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, ഹരിയാന തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയുള്ള കാശ്മീരി കുട്ടികൾ താമസിക്കുന്ന ഇടങ്ങളിലൊക്കെ പ്രശ്നമുണ്ട്. കാശ്മീരികളും കാശ്മീരി കുട്ടികളും കാശ്മീരി കുട്ടികളെ ഇന്ത്യയുടെ പല ഭാഗത്തും ഒറ്റപ്പെടുത്തുന്നു, പേടിപ്പിക്കുന്നു, ഒറ്റുകാരായി മുദ്രകുത്തുന്നു. സൈനികർ കൊല്ലപ്പെട്ടത് കാശ്മീരിലെ ഒറ്റുകാർ കാരണമാണെന്ന് ആണ് ഇവരെ ആക്രമിക്കുന്നതിനുള്ള കാരണമായി അക്രമികൾ പറയുന്ന റീസൺ ഇതാണ്. കാശ്മീരി കുട്ടികളെ താമസിപ്പിക്കുന്ന വീടുകൾക്ക് മുന്നിൽ ഇവർ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്, മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, ബഹളം വയ്ക്കുന്നുണ്ട്. ഇവരെ കുട്ടികളെ പുറത്താക്കണമെന്നാണ് ആവശ്യം, അല്ലെങ്കിൽ ദേശദ്രോഹികളായി മുദ്രകുത്തുമെന്നുള്ള ഭീഷണിയാണ് നടക്കുന്നത്. പാകിസ്ഥാൻ ഭീകരരെയും കാശ്മീരിൽ തമ്പടിച്ചിരുന്ന ഇന്ത്യൻ ഭീകരരെയും അമർച്ച ചെയ്യാൻ ഇനിയും വൈകിക്കൂടാ എന്ന് മോദിയെ ഓർമ്മിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ കോൺഗ്രസ് ഇടപെടേണ്ട ഒരു സമയമാണ്. പ്രതിപക്ഷം ഇടപെടണം, അല്ലെങ്കിൽ നിസ്സഹായരായ ഒരു ജനത ഈ ഭൂമുഖത്ത് നിന്നും കാശ്മീരിൽ ജനിച്ചതുകൊണ്ട് മാത്രം തുടച്ചു നീക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പറയുകയും അതേസമയം കാശ്മീരികളെ ഒറ്റുകാരായി കാണുകയും ചെയ്യുന്ന അവസ്ഥ അതിഭീകരമാണെന്ന് പറയാതെ വയ്യ. ഇത് സംബന്ധിച്ച് പ്രചരിക്കുന്ന വീഡിയോകൾ നമുക്കൊന്ന് കാണാം. കുറച്ചെണ്ണം, ഒന്ന് രണ്ടെണ്ണം കൊടുക്കാം. जितने भी कश्मीर के युवक और युवतियां मुलाना में किराए पे रह रहे हैं उनको 24 घंटे के अंदर यहां से बाहर निकाल दें अपने घरों से. आप ये मत भूलो कि आप लोग बारूद के ढेर पे बैठे हैं. इनकी गतिविधियां बहुत गलत पाई गई हैं. इनमें से 3 लड़के मुलाना में ऐसे रह रहे हैं जो बड़े आतंकवादियों के छोटे भाई हैं. और कल जब हमारे जवान कश्मीर में शहीद हुए थे तो एमएम कॉलेज के रूम्स में जाके इन लोगों ने पार्टी की और लड्डू बांटे. शर्म है हमारे लिए कि ये हमारे गांव में रह रहे हैं और भगत सिंह चौक पे इनको 7 दिन का टाइम दिया गया था, लेकिन गांव वाले बोल रहे हैं कि 24 घंटे में जिसके भी घर में ये रह रहे हैं वो उनको घर से बाहर निकाले. उनके पास किराया आता है तो है, नहीं तो उनको ऐसे छोड़ दे, जाने दे उनको. अगर 24 घंटे में बाहर नहीं निकाला तो पंचायत और सारा गांव उस घर के आगे धरना देगा जिस घर में ये छात्र रह रहे होंगे. वो फिर सारी जिम्मेवारी उस परिवार की होगी. और वो सभी गांव वाले ये कह रहे हैं कि जिसने 24 घंटे के बाद भी गांव में कश्मीरी का रखा वो गांव का गद्दार घोषित किया जाएगा. पहले गाँव का फिर देश का. माता की कश्मीरी, बंद करो एकदम बंद करो. तुरंत 24 घंटे के अंदर खाली हो जाना चाहिए. बंद करो एकदम बंद करो. तुरंत चले छोड़े छोड़ छोड़े चंदन भैया भारत माता की. सुनिए भाई साहब, कश्मीरी ये काम नहीं. चंदन भैया काम ये नहीं करोगे नहीं. हाँ वो हम बंद करना है यहाँ से. चंदन भैया निकलिए, बंद कराइए सब खाली. नहीं बंद कराएंगे हम सब इनको यहाँ से हटाएंगे. नहीं 44 कल मर यहाँ से. आपके घर का कोई होता तो समझ में आता, इन लोगों की वजह से. बंद करो तुरंत बंद कर दो. 24 घंटे के अंदर खाली कर दो. छोड़ेंगे नहीं.
बंद करो, बंद करो, बंद करो, बहन चोद, मैडम, बंद, कुछ नहीं बोलिएगा, जाइए, बंद करें, 24 घंटे, 24 घंटे, खाली कर दो एकदम, पूरा बिहार खाली हो जाना चाहिए, नहीं, चलिए, नहीं, सारा बिहार का आएगा मारा, नहीं,